ഇതാണ് ആ പ്രത്യേകത. മറ്റ് കോളേജ് ക്യാൻറ്റീനുകളിൽ നിന്ന് കുസാറ്റ് കോളേജ് ക്യാൻറ്റീൻ വ്യത്യസ്തമാകുന്നത് ഇവിടെയാണ്. പ്ലാസ്റ്റിക് സ്ട്രോകൾ മൂലമുണ്ടാകുന്ന വിപത്തുകൾ ഒഴിവാക്കാനായി കുസാറ്റ് വിദ്യാർത്ഥികൾ കണ്ടെത്തിയിരിക്കുന്ന സ്റ്റീൽ സ്ട്രോകൾ. കുസാറ്റ് നേതൃത്വം നൽകുന്ന സ്മൈൽ മേക്കേഴ്സ് പ്ലാസ്റ്റിക് വേസ്റ്റുകൾ നീക്കം ചെയ്യാൻ നടത്തിയ ശ്രമത്തിൽ ഏറ്റവും കൂടുതൽ പ്ലാസ്റ്റിക് സ്ട്രോകളായിരുന്നു. അതാണ് ഈ നയത്തിലേക്ക് മാറി ചിന്തിക്കാൻ അവരെ പ്രേരിപ്പിച്ചത്. ഇവിടുത്തെ ഏറ്റവും വലിയ വേസ്റ്റായിട്ട് നമ്മൾ കണ്ടിട്ടുള്ള സ്ട്രോ ആയിരുന്നു. നമ്മൾ ക്യാൻറ്റീൻ അധികൃതരുമായിട്ട് സംസാരിച്ചു, സ്ട്രോ ഒക്കെ അപ്പോൾ ഒരു ഇമ്മീഡിയറ്റ് ആയിട്ട് ഒരു ആൾട്ടർനേറ്റീവ് കൊണ്ടുവന്നാൽ നമുക്ക് ചെയ്യാം. ഏകദേശം 2 മാസത്തോളം ഞങ്ങൾ അതിനായിട്ട് ഡിസ്കഷൻ നടത്തിയിട്ടുണ്ട്. നമ്മൾ നോക്കുമ്പോൾ ഇവിടെ നമുക്ക് ലോക്കലായിട്ടത് നമുക്ക് 3 ഓപ്ഷനായിരുന്നു ഉണ്ടായിരുന്നത്: ബാംബു സ്ട്രോ, പേപ്പർ സ്ട്രോ, സ്റ്റീൽ സ്ട്രോ. ബാംബു സ്ട്രോ പേപ്പർ സ്ട്രോയുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ രണ്ടും സിംഗിൾ യൂസാണ്. പിന്നെ പേപ്പർ സ്ട്രോക്കകത്ത് വാക്സ് കോട്ടിങ് വരുന്നുണ്ട്. അപ്പം വീണ്ടും ഒരു സിംഗിൾ യൂസ് സാധനം ക്യാമ്പസിനകത്ത് തന്നെ വീണ്ടും ഗാർബേജ് പൈലപ്പ് ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ വീണ്ടും ഒരു സിംഗിൾ യൂസ് ആയിട്ടുള്ള ഒരു ആൾട്ടർനേറ്റീവ് നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. അപ്പോഴാണ് നമ്മൾ റീയൂസ് ചെയ്യാൻ പറ്റിയ സ്റ്റീൽ സ്ട്രോ. അപ്പോൾ നമ്മൾ ഒരുപാട് ഓൺലൈൻ സൈറ്റുകൾ സന്ദർശിച്ചു, കമ്പയർ ചെയ്തു. അതിൽ നിന്ന് ഏറ്റവും എക്കണോമിക്കലായിട്ട് നമുക്ക് തോന്നിയ ഒരു സൈറ്റിൽ നിന്നാണ് നമ്മളിപ്പോൾ ഒരു പരീക്ഷണം എന്നുള്ള പോലെ 200 സ്റ്റീൽ സ്ട്രോ നമ്മളിവിടെ ക്യാൻറ്റീനിൽ കൊണ്ടുവന്നത്. ഓരോ സംരംഭകർക്കും മാതൃകയാക്കാവുന്ന ഈ രീതി പുതിയൊരു മാറ്റത്തിന് വഴിവെക്കുന്നതാണ്. ചൈനയിൽ നിന്ന് ഡയറക്റ്റായിട്ട് ഇങ്ങോട്ട് 200 സ്റ്റോളാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്, ഇറക്കിയിട്ടുള്ളത്. ഈ 200 എണ്ണം യൂസ് ചെയ്യണത് നമ്മള് റീയൂസബിൾ ആണ്. ഒരു സ്റ്റോക്ക് 27 രൂപ റേറ്റാണ് വരുന്നത്. അതുപോലെ തന്നെ ഇത് നമ്മൾ റീയൂസ് ചെയ്യുമ്പോൾ അത് യൂസ് ക്ലീൻ ചെയ്യാനുള്ള ഒരു ബ്രഷും അതിൻ്റെ കൂടെ ഉണ്ടാവും. ബ്രഷും ഇത് നമ്മൾ 1 ടൈമായിട്ട് നോർമലി പൈപ്പിലിട്ട് ബ്രഷ് ആയിട്ട് കഴുകുന്നു. അതിനുശേഷം നമ്മൾ സ്റ്റെറിലൈസ് ചെയ്യുന്നുണ്ട്. അതായത് വോട്ട് ഹീറ്റ് തിളപ്പിച്ച വെള്ളത്തിലിട്ട് സ്റ്റെറിലൈസ് ചെയ്തിട്ടാണ് നമ്മൾ റീയൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് കസ്റ്റമേഴ്സിനും അത് ഇതായിട്ട് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഇപ്പോൾ എൻ്റെ അറിവിൽ വേറെ ആരും ഇപ്പോൾ ഇവിടെ ഇതുവരെ ചെയ്തിട്ടില്ല എന്നാണ് എല്ലാവരും റിപ്പോർട്ട് ചെയ്തിട്ടിരിക്കുന്നത്. പ്രകൃതിക്ക് വേണ്ടി, വരും തലമുറകൾക്ക് വേണ്ടി ഒരു കാര്യം.